Hi friends, welcome to Tek Tox വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ തന്നെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് നിൽക്കുന്നത്. അൺബോക്സിംഗ് ചെയ്യുന്ന സാധനം മറ്റൊന്നുമല്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നേരത്തെ സ്റ്റോറി ഇട്ടായി നമുക്ക് ഗൂഗിളിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്. ആ ഗിഫ്റ്റിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം അൺബോക്സിംഗ് വീഡിയോ മാത്രമല്ല, നിങ്ങൾക്കും ഈ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് എങ്ങനെ അച്ചീവ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. വളരെ സിമ്പിളാണ്. ഈ സെയിം ഗിഫ്റ്റ് തന്നെ കിട്ടണമെന്നില്ല, പല പല ഗിഫ്റ്റുകളുണ്ട്. അപ്പം ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ കിട്ടും. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആരും കാണുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. സോ അതിന് മുമ്പ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ വീഡിയോ ഇടാൻ കുറച്ച് ലാഗ് വന്നു. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്, എക്സാംസ് അങ്ങനെ വന്നായിരുന്നു. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ വീഡിയോകൾ തുടർച്ചയായി വരുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമുക്ക് ഗൂഗിളിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പം ഇത് നമ്മൾ വന്നിട്ട് കുറേ നാളായി. ഇത് ജർമ്മനിയിൽ നിന്നൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ അഡ്രസ്സ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതെല്ലാം കിട്ടിയാണ്. അപ്പം നമുക്ക് ഗൂഗിളിൽ നിന്നും നോക്കാം, നമുക്ക് അൺബോക്സ് ചെയ്യാം. സോ ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്തതിൻ്റെ ഒരു ഇത് കാരണം അപ്പം അകത്തൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. എന്തായാലും ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ ഒരു കാർഡ് കിട്ടി, അത് വായിക്കാൻ വൈറ്റ്. പിന്നെ ഇതാണ് ഗിഫ്റ്റ്, അത് ഓപ്പൺ ചെയ്യാം. ആദ്യം നമുക്ക് ആ കാർഡ് വാങ്ങിച്ച് നോക്കാം. സോ ഇതാണ് കവറ് നമുക്ക് വാങ്ങിച്ച് നോക്കാം. ഇതാണ് താങ്ക് യു ഫോർ അപ്ഡേറ്റിംഗ് ഇൻഫർമേഷൻ ഓൺ ഗൂഗിൾ മാപ്സ്. യുവർ കോൺട്രിബ്യൂഷൻ വിൽ ഹെൽപ്പ് പീപ്പിൾ ആക്സസ് അക്യുറേറ്റ് ഇൻഫർമേഷൻ അറ്റ് എ ടൈം വെൻ ദേ നീഡ് ഇറ്റ് മോസ്റ്റ്. ഹിയർസ് എ ലിറ്റിൽ സംതിങ് ടു സേ താങ്ക് യു. അതായത് നമ്മൾ ഗൂഗിൾ മാപ്സ് നമുക്ക് താങ്ക് യു പറയാൻ വേണ്ടി അവർ അയച്ചു തന്ന സാധനമാണ്. അതാണ് നമ്മളിത്. അപ്പം നമുക്ക് നേരെ ആ ഗിഫ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ്. ഇത് ഇവിടെ സോക്സ് ആണെന്ന് തോന്നുന്നു. സോക്സ് ആണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, മെയ്ഡ് ഇൻ ടർക്കി ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. മെയ്ഡ് ഇൻ ടർക്കി ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ ഓപ്പൺ ചെയ്തു. ഇതാണ് സോക്സ്. അതായത് ലോക്കൽ ഗൈഡ് എന്നൊക്കെ ഇവിടെ കുറേ സിമ്പിൾസ് ഒക്കെ കൊടുത്തേക്കുന്ന സോക്സാണ്. ഗൂഗിൾ മാപ്സിൻ്റെ സൈനൊക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക് സോക്സിനകത്ത്. നല്ലൊരു ക്വാളിറ്റി വരുന്നുണ്ട്. നല്ല കട്ടിയുള്ള സോക്സാണ്. രണ്ടെണ്ണം സെയിമാണ്. നല്ല സ്ട്രെങ്തുള്ള രണ്ട് സെയിം ഡിസൈനാണ്. ലോക്കൽ ഗൈഡ്സ് എന്നൊക്കെ ഇവിടെ അടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ഡിസൈന്, പിന്നെ ഇവിടെ ഗൂഗിൾ മാപ്സിൻ്റെ സൈന്, അങ്ങനെയൊക്കെ കുറേ കൊടുത്തിട്ടുള്ളൂ. അത്രേ ഉള്ളൂ. പിന്നെ ഈ കാർഡ്, ഇത് രണ്ടുമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടിയത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല. ഇത്രയാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് കിട്ടിയ സാധനം എന്ന് പറഞ്ഞാൽ ഒരു പെയർ ഓഫ് സോക്സ് കിട്ടി. പിന്നെ അവരുടെ ഒരു കാർഡ് കിട്ടി, താങ്ക് യു പറയുന്നത്. ഇത്രയേ ഉള്ളൂ കിട്ടിയിട്ടുള്ളൂ. ഇതാണ് നല്ലൊരു പാക്കേജിങ് ആണ്. DHL വഴിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു 3-4 ആഴ്ച എടുത്തു ഇത് വരാൻ വേണ്ടി. അതായത് ഇതിൻ്റെ അകത്ത് ഫ്രം അഡ്രസ്സ് വെച്ചേക്കുന്നത് ജർമ്മനിയാണ് ഫ്രം അഡ്രസ്സ് വെച്ചേക്കുന്നത്. നമ്മളെ ഗിഫ്റ്റായിട്ട് DHL വഴിയാണ് ഗിഫ്റ്റായിട്ട് വന്നേക്കുന്നത്. അപ്പം ഇത്രയുള്ള നമ്മുടെ അൺബോക്സിങ് നല്ല ക്വാളിറ്റിയുള്ള സോക്സ് ആയിരുന്നു. അപ്പം പലർക്കും പല ഗിഫ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. നമുക്ക് ഇത് കിട്ടി, വേറെ ആൾക്കാർക്ക് വേറെ ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തത് നമ്മൾ നോക്കാൻ അടുത്തത് നമ്മൾ പറയാൻ പറഞ്ഞ സംഭവമാണ് നിങ്ങൾക്കും എങ്ങനെ ഈ ഗിഫ്റ്റ് കിട്ടാമെന്ന്. അപ്പം ഈ വീഡിയോയിൽ ലിങ്ക് കൂടി പോകും. അതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഇപ്പം തന്നെ റെക്കോർഡ് ചെയ്യും. അപ്പം നമ്മൾ തൊട്ട് പുറകെ ഇടുന്നതാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെല്ലൈക്കൻ കൂടെ അമർത്തി ഓൾ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഗിഫ്റ്റ് കിട്ടുന്ന വഴി എങ്ങനെയാണെന്ന് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. കൂടാതെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം സോ ഇറ്റ്സ് മീ AADHIL, SHANAVAS signing out.